ഹലോ ഫ്രണ്ട്സ്, അപ്പം വീണ്ടും എല്ലാവർക്കും ടേസ്റ്റ് ആൻഡ് തോട്ട്സിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നിങ്ങളെല്ലാം കൊതിപ്പിക്കുന്ന ഒരു മുട്ട കബാബിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം അതിനായിട്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 6 ബ്രെഡ് മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി റെസിപ്പി ഓരോന്ന് ചെയ്യുമ്പോൾ പറഞ്ഞുതരാവേ. പിന്നെ ഒരു പാൻ വെച്ച് അത് ചൂടായി വന്നപ്പം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിൽ വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണേ. ഇനി നമുക്കതിലേക്ക് എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു വലിയ സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, വളരെ കഷ്ടപ്പെട്ട് വളരെ പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണ്ടേ. ഓക്കെ, നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം പകുതി വഴറ്റി വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതാണേ. ഒരു ടീസ്പൂണോളം ഞാൻ ഇടുന്നുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എരിവ് വേണ്ടേ? എനിക്ക് നല്ല എരിവ് വേണം, പക്ഷെ കുഞ്ഞുള്ളത് കൊണ്ട് ഞാൻ 2.5 പച്ചമുളക് ഇടുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ 1 കൂടിയൊക്കെ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വട്ടത്തിലരിഞ്ഞാണ് കേട്ടോ നമ്മളിടുന്നത്. സവോള കുറച്ചും കൂടി നന്നായിട്ട് പാടി വരണം, അതിൻ്റെ കളറൊക്കെ മാറി വരണം, എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മാറി വരട്ടെ, എന്നാലേ ആ ടേസ്റ്റ് ശരിക്കും കിട്ടണമെങ്കിൽ ആ കളറ് തന്നെ കിട്ടണം. കണ്ടോ, ഇപ്പം ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് ബ്രൗൺ ആയി വന്നതിന് ശേഷം നമ്മൾ പൊടികൾ ഇടുന്നുള്ളൂ. പൊടികളെന്ന് പറയുമ്പോൾ കുറേ പൊടികളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പൊടികളേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ. ഓക്കെ, കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഈ 3 പൊടികൾ നമുക്ക് മതി. അത് നമുക്ക് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, തീ കുറച്ചിട്ട് വേണം പൊടികൾ ഇടാനായിട്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച്, നന്നായിട്ട് ഉടച്ച് വെച്ചതാണ് നമ്മുടെ പൊട്ടറ്റോ, കുക്കറിൽ വേവിച്ചിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഉടച്ചെടുത്തതാണേ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മസാലകളെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. ഉപ്പിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇതുകൂടെ ഇട്ടിട്ടേ നമ്മൾ ഉപ്പിടുകയുള്ളൂ. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഓക്കെ, മസാലകളെല്ലാം അങ്ങനെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ടിയുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടു. ഇനി അങ്ങ് തീ കുറച്ച് വെക്കുക. നിങ്ങൾ തീ കുറച്ചല്ല, തീ ഓഫ് ചെയ്തോ കേട്ടോ, തീ ഓഫ് ചെയ്തോളൂ. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ മല്ലിയില ഇടുന്നുണ്ട്, കുറച്ച് മല്ലിയില ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മല്ലിയില ഇടുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കറിവേപ്പില ഇഷ്ടമുള്ളവർക്ക് കറിവേപ്പില ഇട്ടാലും മതി. ഇപ്പോൾ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ അതിലേക്ക് ഒരു 3 ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മിക്സിയിൽ ബ്രെഡ് പൊടിച്ച് വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അത് പ്രത്യേകം ഓർക്കണേ. ഈ മിക്സ് ഒട്ടും നമ്മുടെ പാനിൽ പിടിച്ചിട്ടില്ല, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇച്ചിരി തണുത്ത് വന്നപ്പോഴത്തേന്, തണുത്തില്ല, ഒരു ചെറിയ ചൂടി തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, ഈ ഒരു പരുവത്തിൽ ഉരുട്ടാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് കിട്ടണം. ഇത് ബ്രെഡ് ക്രംസ് ഞാൻ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ഒരെണ്ണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് പാലൊഴിക്കാം, അതൊന്ന് തിന്നാകാനായിട്ടാണ്. മുട്ട ഞാൻ ഒരെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം പകുതി മുറിച്ചുമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വിധത്തിൽ നമുക്ക് ചെയ്യാം. ഇനി വേണമെങ്കിൽ ഇത് 4 മുറിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ ഇത് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് മുട്ട അതിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പം ഞാൻ ആദ്യം മുഴുവൻ മുട്ടയോടുകൂടി ഉള്ളതാണ് എടുക്കുന്നത്. അപ്പം മുട്ട മൊത്തം കവറാവുന്ന വിധത്തിൽ അത് നമുക്ക് ചെയ്യാം.
ഓക്കെ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. മൊത്തം കവറാവുന്ന വിധത്തിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഇനി ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതും അങ്ങനെ ചെയ്തെടുക്കാം. ചെറിയ മുട്ടയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കേണ്ടാത്തവർക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ നാലായിട്ട് മുറിച്ചിട്ടും ചെയ്യാമെന്നാണ്. അപ്പോൾ സൈസ് കുറച്ച് ചെറുതായിട്ട് കിട്ടും. ഇനി നിങ്ങൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഓരോന്നും മാറ്റിവെക്കാം. ഓക്കെ, നിങ്ങൾ ഇനി അത് ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ എണ്ണ പിടിക്കത്തില്ല. അപ്പോൾ അതുപോലെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ചെയ്യുക. ഓക്കെ, നമുക്കിനി ഒരു പാൻ വെച്ച് അതിലാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ച് മറിച്ചും ഇങ്ങനെ ഇടയ്ക്ക് ഇട്ടുകൊണ്ട് ഇരിക്കുക കേട്ടോ. ഒരു സൈഡ് തന്നെ മുഴുവൻ ബ്രൗൺ ആനായിട്ട് നിൽക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലും വെക്കുക. ഒരു ഏറ്റവും ചെറിയ ഫ്ലെയിമിലും വെക്കരുത്, പെട്ടെന്ന് എണ്ണ പിടിച്ചു പോകും. മീഡിയമും ഇച്ചിരി ലോയുമായിട്ട് കുറച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. അതും പറഞ്ഞാൽ ഏറ്റവും കൂടുതലും വെക്കരുത്, അത് കരിഞ്ഞു പോവും. ഇത് നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നടുവേ മുറിച്ച് എടുത്ത് സെർവ് ചെയ്യുവാണേലും നല്ലതാട്ടോ. അപ്പോൾ ഓരോ പീസ് വെച്ച് ഓരോരുത്തർക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ ഇത് നന്നായിട്ട് അവിടെ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവത്തില്ലേ ആ സമയം വരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഇങ്ങനെ ഇത് നല്ല കളറിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കിന് ഇപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു ഓൾ.